എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഹോളി വരുവല്ലേ, അപ്പൊ നമുക്കൊരു സ്വീറ്റ് ഉണ്ടാക്കിയാലോ. 15 മിനിറ്റ് കൊണ്ട് തയ്യാറായി കിട്ടുന്ന ഒരു ഹോം മെയ്ഡ് ജിലേബിയാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കിയാലോ. അപ്പൊ ഞാൻ ഇവിടെ ഏകദേശം 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്, പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ ഇവിടെ തൈരാണ് യൂസ് ചെയ്യുന്നത്, കാരണം ഇത് ഇൻസ്റ്റന്റ് ജിലേബി ആണല്ലോ. അപ്പൊ തൈരും കൂടി യൂസ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. തൈരില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നോർമലായിട്ട് ഉണ്ടാക്കിയാലും മതിയാവും, വെള്ളം ഒഴിച്ച് ഉണ്ടാക്കിയാലും മതിയാവും. അപ്പൊ ഞാനിവിടെ ക്രിസ്പി ജിലേബിയാണ് ഉണ്ടാക്കുന്നത്. പെർഫെക്റ്റ് ബാറ്റർ തയ്യാറായി. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് വരെ സൈഡിൽ മാറ്റി വെക്കാം. അപ്പോഴേക്ക് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പൊ ദേ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, അതിനകത്ത് ഏകദേശം 1 കപ്പ് പഞ്ചസാര, പിന്നെ 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഈ പാൻ നമുക്ക് സ്റ്റൗവിൽ വയ്ക്കാം. അപ്പൊ ഇത് നന്നായിട്ട് മെൽറ്റ് ആവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ്, ഇന്നത്തെ ഇച്ചിരി ഏലക്കപ്പൊടി 1 ടീസ്പൂൺ ഏലക്കപ്പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാറ്റർ ഒരു കവറിലേക്ക് ആക്കാം. പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ പാൽ കവർ ഉണ്ടെങ്കിൽ പാൽ കവർ നമ്മളിങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഗ്ലാസിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം, അതിനകത്ത് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സോസ് ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഈ ജിലേബിയുടെ ഷേപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പാൽ കവറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നന്നായിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് കൊണ്ട് അതിൻ്റെ അറ്റം നന്നായിട്ട് കെട്ടി വെച്ചിട്ട് നമുക്ക് ജിലേബി ഉണ്ടാക്കണം. അപ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ജിലേബിക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള എണ്ണയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജിലേബിയുടെ കവറിൽ ഒരു കുഞ്ഞ് ഹോൾ നമ്മൾ കട്ട് ചെയ്യണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഏത് ഷേപ്പും കൊടുക്കാം. അപ്പോൾ പെർഫെക്റ്റ് ആവണമെന്നൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ജിലേബി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ എങ്ങനെയാണ് ജിലേബി ഉണ്ടാക്കുന്നത്, ആ രീതിയിൽ നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുഞ്ഞു കുഞ്ഞ് ജിലേബിയുടെ ഷേപ്പാണ് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ഫ്രൈ ആയി ഒരു സൈഡ് ബ്രൗൺ ആകുമ്പോഴേക്ക് നമുക്ക് തിരിച്ചിടാം. അത് കഴിഞ്ഞ് ഇത് ചൂടോടെ നമ്മൾ ഷുഗർ സിറപ്പിലാണ് ഒഴിച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചൂടോടെ ഷുഗർ സിറപ്പിൽ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ഇത് പെർഫെക്റ്റ് ആയിട്ട് നന്നായിട്ട് ഇതിനകത്ത് നന്നായിട്ട് ഷുഗർ സിറപ്പ് നന്നായിട്ട് അബ്സോർവ് ആവുന്നതും പിന്നെ നമുക്ക് കഴിക്കാൻ നല്ല പെർഫെക്റ്റ് ടേസ്റ്റും കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് നമുക്കിത് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ കുഞ്ഞ് ബൗളൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും, അപ്പോൾ നന്നായിട്ട് മുങ്ങി നിൽക്കും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് അതിന് മുകളിൽ കൂടെ നന്നായിട്ട് ഷുഗർ സിറപ്പൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ എനിക്ക് ക്രിസ്പി ആയിട്ട് വേണം, അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഞാനൊരു 5 സെക്കൻഡ് മാത്രമാണ് വച്ച് മാറ്റിയെടുത്തത്. വളരെ പെർഫെക്റ്റ് ആണ്, ടേസ്റ്റി ആണ്, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ആൻഡ് ഹാവ് എ നൈസ് ഡേ.